ഒരു കുറവ് അനുഭവപ്പെടുന്നുണ്ട് അല്ലേ? കുറവോ? എന്ത് കുറവ്? എനിക്കൊരു കുറവും അനുഭവപ്പെടുന്നില്ല. ജ്യേഷ്ഠനോ? സാരമായ കുറവ് അനുഭവപ്പെടുന്നുണ്ട് ശുപ്പാണ്ടിയുടെ. നിങ്ങളൊക്കെ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടിട്ടാ മേദിനിയുമായുള്ള ശുപ്പാണ്ടിയുടെ വിവാഹം നടത്തിക്കൊടുത്തത്. ഫലമോ? ശുപ്പാണ്ടി കൂട്ടുപിരിഞ്ഞു. ശുപ്പാണ്ടി ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമാ, എന്ത് നേരം പോക്കായിരുന്നു അല്ലേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി ശുപ്പാണ്ടിയെ കൂട്ടിക്കൊണ്ടുവരാം. അങ്ങോട്ട് ചെല്ല്, മേദിനി തല്ലി ഓടിച്ചിരിക്കും. വിഷമിക്കാതെ അനിയ, പുതുമോടിയൊക്കെ കഴിയുമ്പോൾ ശുപ്പാണ്ടി നമ്മോടൊപ്പം വന്നിരിക്കും. നമുക്ക് ഭക്ഷണം കഴിക്കാം. ഇതാ കണ്ണാ, രാവിലെ പുറപ്പെടാനായി നീ കുഴൽ വിളിക്കുമ്പോൾ വീട്ടിൽ ഭക്ഷണം പാകമായിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം കൊണ്ടുവന്നിട്ടില്ല. ഞങ്ങൾ പോയി ഭക്ഷണം കഴിച്ചിട്ട് വരാം. അതിനായി പോകണമെന്നില്ല കൂട്ടരെ. ഉള്ള ഭക്ഷണം നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ശ്രീദാമ, ഇല കൊണ്ടുവരിക. കൂട്ടരെ, നിങ്ങളിരിക്കും. എല്ലാ കാര്യങ്ങളിലും ഒത്തൊരുമ വേണം. ഉള്ള ഭക്ഷണം ഒരുമിച്ച് ചേർത്താൽ ഭക്ഷണം കൊണ്ടുവരാത്തവർക്കും വിശപ്പകറ്റാനുള്ള വകയാകും. നമ്മുടെ ഭക്ഷണത്തിൽ ഒരു വിഹിതം ഇല്ലാത്തവർക്കും കൊടുക്കുക. നോക്കിയിരിക്കാതെ കഴിക്കൂ ജ്യേഷ്ഠ. ഭക്ഷണം സർവശക്തന്റെ വരദാനമാണ്. അത് പരമാവധി പങ്കിട്ട് കഴിക്കണം. കൃഷ്ണ, ബലരാമ, എന്താ ശ്രീദാമ? അവിടെ നിന്ന് മേഞ്ഞിരുന്ന നമ്മുടെ പൈക്കളെ ഒന്നും കാണാനില്ല. എന്താ? പശുക്കളെ മേച്ചിരുന്ന ഗോപന്മാരെയും കാണാനില്ല. നിങ്ങൾ ഭക്ഷണം കഴിക്കേ, ഞാൻ പോയി നോക്കിയിട്ട് വരാം. ഭക്ഷണം കഴിച്ചിട്ട് ഉടനെ നമുക്കും പോവാം. കറമ്പി, പൂവാലി, രമണക, ശ്രീകണ്ഠ. ദൈവമേ, പൈക്കളെയും കാണാനില്ല, ഗോപന്മാരെയും കാണാനില്ല. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് അവരെവിടെ പോയി? ധനപാലക, രമണക, ഗോവർദ്ധന പർവ്വതം കയറാനുള്ള സമയമായില്ലല്ലോ. എന്തായാലും ഗോവർദ്ധനത്തിലൊന്ന് നോക്കാം. കാണാതായ പൈക്കളെ തേടി കൃഷ്ണൻ ഗോവർദ്ധനത്തിന്റെ ശിരസിലെത്തിയിരിക്കുന്നു. കണ്ണൻ അസാമാന്യ ശക്തിസ്വരൂപനാണല്ലോ. തൻ്റെ പൈക്കളെ അപഹരിച്ചത് നാൻമുഖനായ നാമാണെന്ന് ജ്ഞാനദൃഷ്ടിയാൽ കണ്ടറിയുമോ എന്ന് നോക്കാം. നമ്മുടെ സവിധം നിൽക്കുന്ന പൈക്കളെ ബാലഗോപാലന്റെ ദൃഷ്ടിക്ക് ഗോചരീഭവിക്കുമോ എന്നറിയണമല്ലോ. അപ്പോൾ എന്നെ പരീക്ഷിക്കാൻ സാക്ഷാൽ നാൻമുഖനാണ് പൈക്കളെ മറച്ചിരിക്കുന്നത്. സൃഷ്ടികർത്താവിന് അത്രയ്ക്ക് ദർപ്പം പാടില്ലാത്തതാണ്. ഈ ബാലഗോപാലനും സൃഷ്ടിക്കാൻ കഴിയുമെന്ന് വിരിഞ്ചൻ അറിഞ്ഞിരിക്കട്ടെ.